Hi guys, welcome to the latest episode of Viener videos. ഇന്നത്തെ എപ്പിസോഡ് അനിമൽ മൂവിയുടെ ഹ്യൂജ് സക്സസിനെ കുറിച്ചും രൺബീർ കപൂറിൻ്റെ സൂപ്പർ സ്റ്റാർഡത്തിനെ പറ്റിയും അതുപോലെ തന്നെ ബോബി ഡിയോളിൻ്റെ കരിയറിൻ്റെ ഒരു ബ്രീഫ് അനാലിസിസും ഒക്കെയാണ്. എനിക്ക് പഴയ പോലെ വീഡിയോസ് ഫ്രീക്വൻ്റായിട്ട് ഇടാൻ സാധിക്കുന്നില്ല. എൻ്റെ സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഒരുപാട് പേര് പൃഥ്വിരാജിൻ്റെയും സൂര്യയുടെയും നിവിൻ പോളിയുടെയൊക്കെ കരിയർ അനാലിസിസ് കുറേ കാലമായിട്ട് ചോദിക്കുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ അത് റിലീസാക്കാൻ ശ്രമിക്കാം. കാരണം ഒരു കരിയർ അനാലിസിസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. തട്ടിക്കൂട്ടി ചെയ്ത് കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്, ഒരുപാട് സമയം അതിന് ആവശ്യമാണ്. പൃഥ്വിരാജിൻ്റെ ഏതാണ്ടൊക്കെ ഞാൻ കുറേ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉടനെ തന്നെ പൃഥ്വിരാജിൻ്റെ കരിയർ അനാലിസിസ് റിലീസാക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എൻ്റെ പഴയ കോളേജ് സുഹൃത്തായ തിരുവനന്തപുരം തിരുമലയുള്ള അനീഷിൻ്റെ സജഷൻ പ്രകാരമാണ്. അതുപോലെ തന്നെ മറ്റൊരു സുഹൃത്തായ പ്രണവ് പ്രദീപും കുറച്ച് കാലമായിട്ട് ബോബി ഡിയോളിൻ്റെ ഒരു വീഡിയോ ചോദിക്കുന്നുണ്ട്. ഹോപ്പ് യു ഗൈസ് എൻജോയ് ദിസ് വീഡിയോ. അനിമൽ മൂവി എല്ലാവരും കണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാനും പടം കണ്ടായിരുന്നു. വീക്കിടെ ആയിട്ട് പോലും ഓൾമോസ്റ്റ് 70% ഇവിടെ ഫുള്ളായിരുന്നു. ഭൂരിപക്ഷം പഞ്ചാബികളായിരുന്നു. 3 മണിക്കൂർ 20 മിനിറ്റ്. ഇത്ര ലെങ്തി ആയിട്ടുള്ളൊരു പടം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഒരു സ്ഥലത്ത് പോലും നമുക്ക് ലാഗടിക്കുകയില്ല. ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ പ്യൂർ തീ, വളരെ എൻഗേജിങ് ആണ്. സാധാരണ ഒരു പടത്തിൻ്റെ ക്ലൈമാക്സ് പോലെയാണ് ഇതിൻ്റെ ഇൻ്റർവെൽ ബ്ലോക്ക് കൊണ്ട് നിർത്തുന്നത്. അത്രയും പീക്കിൽ തന്നെ കൊണ്ട് ഇൻ്റർവെൽ ബ്ലോക്ക് നിർത്തിയതുകൊണ്ട് തന്നെ പിന്നെ പടം ഇൻ്റർവെല്ലിന് ശേഷം ഒന്ന് ഡൗൺ ആയതുപോലെ നമുക്ക് തോന്നും. കുറച്ച് സംഭവ വികാസങ്ങളിലോട്ട് മുന്നോട്ട് പോയി ബോബി ഡിയോൾ വരുമ്പോൾ വീണ്ടും പടം ഓണാവും. അപ്പോൾ മികച്ചൊരു ടൈലൻറ്റോട് കൂടി സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഒരു ലീഡ് കൊടുത്ത് പടം നിർത്തും. പടം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഹിന്ദി ഭാഷ അറിഞ്ഞൂടാത്ത ആൾക്കാർ ഈ പടം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എത്രമാത്രം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ സബ്ടൈറ്റിലുള്ള ഏതെങ്കിലും തിയേറ്ററിൽ പോയി കാണുക. പടം എന്തായാലും ഗംഭീര വിജയമാണ്. നോർത്ത് സർക്യൂട്ടുകളിലും ഓവർസീസിലും ഒക്കെ തൂക്കേടിയാണ്. ഇതിൻ്റെ അനിമലിൻ്റെ ഫസ്റ്റ് വീക്ക് കളക്ഷൻ റിപ്പോർട്ട് ഇപ്രകാരമാണ്. ഒരു നായകനെ സംബന്ധിച്ച് കരിയറിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ കിട്ടുക എന്ന് പറഞ്ഞത് വലിയൊരു നേട്ടമാണ്. അതിലുപരി ആ പടത്തിൽ പെർഫോം ചെയ്യാനും കൂടി സ്കോപ്പ് ഉണ്ടെങ്കിൽ അതൊരു ബോണസ് കൂടിയാണ്. അങ്ങനെ അത്തരത്തിലുള്ളൊരു ബോണസാണ് രൺബീർ കപൂറിന് അനിമലിലൂടെ കിട്ടിയിരിക്കുന്നത്. പെർഫോം ചെയ്യാൻ വളരെയധികം സ്കോപ്പുള്ളൊരു ക്യാരക്ടർ. അത് രൺബീർ വളരെയധികം എൻജോയ് ചെയ്ത് അഴിഞ്ഞാടിയിട്ടുണ്ട് പടത്തിൽ. അതുപോലെ തന്നെ ബോബി ഡിയോളിൻ്റെ റോള് വെറും 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ ഉള്ളൂ പടത്തിൽ സ്ക്രീൻ സ്പേസ്. ഒരൊറ്റ ഡയലോഗ് പോലും പുള്ളിക്ക് പടത്തിലില്ല. എന്നിട്ട് പോലും ഒരു ഷോ സ്റ്റീലിംഗ് പെർഫോമൻസ് ആയിരുന്നു ബോബി ഡിയോൾ. എൻ്റെ അറിവിൽ തന്നെ ഒരു നായകന് വെറും 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് ഒരു റോള് കൊണ്ട് ഒരു കംബാക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ അപൂർവമാണ്. ഒരു സോളോ പടം പുള്ളി ചെയ്യുന്നതിനേക്കാളും ഫെയിമും അപ്രീസിയേഷനും ഒക്കെ ഈ ഒരു 15 മിനിറ്റ് റോള് കൊണ്ട് ബോബിക്ക് കിട്ടുകയുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. 2023 ബോളിവുഡിനെ സംബന്ധിച്ച് മികച്ചൊരു വർഷം തന്നെയാണ്. ഓൾറെഡി 3 ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റേഴ്സും 3 ഇൻഡസ്ട്രി ഹിറ്റുകളും ഒക്കെ പിറന്നു കഴിഞ്ഞു. പഠാൻ, ഗദാർ 2, ജവാൻ, ടൈഗർ 3 കൂടി ഈ ലീഗിലേക്ക് വരേണ്ടതായിരുന്നു. അവസരം മിസ്സായിപ്പോയി. അതിൽ എനിക്കും പേഴ്സണലി നിരാശയുണ്ട്. അനിമൽ ഇപ്പോൾ വൻ കളക്ഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിമൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ആകാൻ നല്ല സാധ്യതയുണ്ട്. ഒരാഴ്ച കൊണ്ട് തന്നെ ഏകദേശം 563 കോടിയോളം വേൾഡ് വൈഡ് ഗ്രോസ് ഉണ്ടായി. 1000 കോടിക്ക് സാധ്യതയുണ്ട്. രൺബീർ കപൂറിനെ സൂപ്പർ സ്റ്റാർ ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അനിമൽ പ്രോജക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളതും അത് മാർക്കറ്റ് ചെയ്തിട്ടുള്ളതും ഒക്കെ. എൻ്റെ പോസ്റ്റേഴ്സൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സൂപ്പർ സ്റ്റാർ രൺബീർ കപൂർ എന്ന് എഴുതിയിട്ടുണ്ട് എല്ലാം മിക്ക പോസ്റ്ററുകളിലും. ബോളിവുഡിൽ ഇങ്ങനെ ടൈറ്റിൽ കാർഡ് കാണിക്കുന്നതും പോസ്റ്ററുകളിൽ എഴുതി വയ്ക്കുന്ന രീതിയൊന്നും കോമൺ അല്ല. ഇതിൽ ഇങ്ങനെ എഴുതി വെച്ച് മാർക്കറ്റ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി. അനിമലിൻ്റെ ഒരു എ റേറ്റഡ് പടം ഇത്രയും ഒരു ഹ്യൂജ് സക്സസ് ആയതോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സൂപ്പർ സ്റ്റാർഡം ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അങ്ങനെ 17 വർഷങ്ങൾക്ക് ശേഷം, ഋത്തിക് റോഷന് ശേഷം ബോളിവുഡിൽ ഒരു സൂപ്പർ താരം കൂടി പിറന്നിരിക്കുന്നു. മീഡിയയും ആരാധകരും ഒക്കെ വാഴ്ത്തുന്നു. ട്രേഡ് എക്സ്പെർട്ടുകളായിട്ടുള്ള കോമൽ നഹത്ത, തരാൻ ആദർശ് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇദ്ദേഹത്തെ ഒരു രൺബീർ കപൂറിന് ഒരു സൂപ്പർ താരമായിട്ട് അംഗീകരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഋത്തിക് റോഷനെ പോലും കോമൽ നഹതയെ പോലുള്ള അനലിസ്റ്റുകൾ സൂപ്പർ താരമായിട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ആരാണ് നെക്സ്റ്റ് സൂപ്പർ സ്റ്റാർ അങ്ങനെയൊക്കെയുള്ള ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ട്രേഡ് എക്സ്പെർട്സ് പറയുന്നത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ബോളിവുഡിൻ്റെ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഫാമിലിയാണ് കപൂർ ഫാമിലി. ബോളിവുഡിൻ്റെ തുടക്കം മുതൽ തന്നെ കപൂർ ഫാമിലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പൃഥ്വിരാജ് കപൂറാണ് കപൂർ ഫാമിലിക്ക് തുടക്കമിട്ടത്. അദ്ദേഹത്തിൻ്റെ മകൻ രാജ് കപൂർ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സൂപ്പർ താരങ്ങളിൽ ഒരാളായിരുന്നു. 50കളും 60കളിലും ഒക്കെ ഇന്ത്യയും കടന്ന് തുർക്കി, ഈസ്റ്റ് യൂറോപ്യൻ കൺട്രീസ്, സോവിയറ്റ് യൂണിയനിലൊക്കെ ബോളിവുഡിൻ്റെ മാർക്കറ്റ് എക്സ്പാൻഡ് ചെയ്ത, സോവിയറ്റ് യൂണിയനിലൊക്കെ ഹ്യൂജ് ഫാൻ ബേസ് സൃഷ്ടിച്ച ഒരു വലിയ സൂപ്പർ താരമായിരുന്നു രാജ് കപൂർ. അദ്ദേഹം ഒരു നല്ല ഡയറക്ടർ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനിയന്മാരായിട്ടുള്ള ഷമി കപൂറും ശശി കപൂറും ഒക്കെ വലിയ താരങ്ങളായിരുന്നു. ഷമി കപൂർ 60s ഒരു സൂപ്പർ സ്റ്റാർ ലെവലിൽ നിന്നൊരു താരം കൂടിയാണ്. 70s ഋഷി കപൂർ വന്നു. അദ്ദേഹവും ഒരു സെൻസേഷനായിരുന്നു യുവാക്കളുടെ ഇടയിൽ. പക്ഷേ സൂപ്പർ താരം ഒന്നും ആയിട്ടില്ല. അതിനുശേഷം അൽ കപൂർ വന്നു. 80കളുടെ അവസാനം അമിതാഭ് ബച്ചനെയും കടത്തിവെട്ടി നമ്പർ 1 പൊസിഷൻ വരെ അച്ചീവ് ചെയ്തു.
സൂപ്പർ സ്റ്റാർ പട്ടം കപ്പിനും ചുണ്ടിലും ഇടയിൽ അനിൽ കപൂർ നഷ്ടമായെന്ന് പറയും. അതുപോലെ തന്നെ കരീന കപൂർ ഒക്കെ ബോളിവുഡിലെ സൂപ്പർ നായികമാരായിരുന്നു. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, രാജ് കപൂറിന് ശേഷം ഏതാണ്ട് 60 വർഷങ്ങൾക്ക് ശേഷം കപൂർ ഫാമിലിയിൽ വീണ്ടും ഒരു സൂപ്പർ താരം പിറന്നിരിക്കുന്നു, രൺബീർ കപൂർ. അപ്പോൾ ഈ ഒരു നേട്ടത്തിൽ അനിൽ കപൂറും ഭാഗമായി എന്നുള്ളത് ഒരു യാദർച്ഛികത കൂടിയാണ്. ഇനി രൺബീർ കപൂറിൻ്റെ കരിയർ നമുക്കൊന്ന് ബ്രീഫായിട്ട് നോക്കാം. 2007 സാവറിയ എന്ന് പറയുന്ന സഞ്ജയ് ലീല ബൻസാലി ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം. പടം ബോക്സ് ഓഫീസിൽ വലിയൊരു ഡിസാസ്റ്ററായിരുന്നു. തുടർന്ന് വന്ന ചിത്രങ്ങളും വിജയിച്ചില്ല. 2009 അദ്ദേഹത്തിൻ്റെ 4ാമത്തെ ചിത്രത്തിലൂടെയാണ് ആദ്യ ഹിറ്റ് നേടുന്നത്. അജബ് പ്രേം കി ഗസബ് കഹാനി എന്ന് പറയുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറി. അതിനുശേഷം 2013 അദ്ദേഹം കരിയറിൽ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ നേടുന്നത് എ ജവാനി ഹെ ദിവാനി. ഈ പടം വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ആയതോടുകൂടി രൺബീർ കപൂറാണ് അടുത്ത സൂപ്പർ സ്റ്റാർ എന്നുള്ള നിലയിൽ മീഡിയ റിപ്പോർട്ടുകളൊക്കെ വന്നു തുടങ്ങി. ആരാധകരും അത് പ്രതീക്ഷിച്ചിരുന്നു. എങ്കിൽ പോലും തുറന്ന വന്ന പരാജയങ്ങൾ ആ പ്രതീക്ഷ നശിപ്പിക്കുകയാണ് ഉണ്ടായത്. എങ്കിലും രൺബീർ ഒരു നല്ല നടനാണെന്നുള്ള നിലയിൽ ആർക്കും തർക്കമില്ലായിരുന്നു. ബർഫി എന്ന് പറയുന്ന ഒരു ഒറ്റ പടം കണ്ടു കഴിഞ്ഞാൽ മതി, അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിൻ്റെ റേഞ്ച് നമുക്ക് മനസ്സിലാവും. തുടർന്ന് 2018 കരിയറിലെ ഏറ്റവും വലിയൊരു ഹിറ്റ് സംഭവിക്കുന്നു, സഞ്ജു, സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ. അന്നേരം ഷാറുഖ് ഖാൻ പോലും 300 കോടി ക്ലബ്ബിൽ എൻ്ററല്ലായിരുന്നു. രൺബീർ കപൂറിൻ്റെ ആദ്യ 300 കോടി ക്ലബ്ബ് ചിത്രം. എങ്കിൽ പോലും അത് ഒരു ഇറാനി ചിത്രമായതുകൊണ്ട് തന്നെ അതിൽ വലിയ സ്റ്റാർ ഫാക്ടർ ഇല്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഓഡിയൻസ് സപ്പോർട്ട് ബിൽഡ് ചെയ്യുന്നതിൽ സഞ്ജു എന്ന് പറയുന്ന ചിത്രം വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിലെ പ്രകടനവും മികച്ചതായിരുന്നു. രൺബീർ കപൂറിന് ഈ അനിമൽ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഗ്രൗണ്ട് ലെവലിലൊരു ഫാൻ ബേസ് ഒന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അനിമലിന് ശേഷം കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ ഓഡിയൻസ് സപ്പോർട്ട് കൂടിയിട്ടുണ്ട്. ഒരു അമീർ ഖാൻ ലെവലിലുള്ള ഒരു സ്റ്റാർഡമായിരിക്കും രൺബീർ കപൂറിന് ഉള്ളത് എന്നാണ് എൻ്റെ ഒരു അനുമാനം. കാരണം പടം പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ബിഗ് നമ്പേഴ്സ് പുൾ ഓഫ് ചെയ്യാൻ പറ്റും. പക്ഷേ പടം നെഗറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിൽ കൊളാപ്സ് ആവുകയും ചെയ്യും. അദ്ദേഹം ഇൻഡസ്ട്രിയിൽ വന്നിട്ട് 16 വർഷത്തോളമായി. എന്നിട്ടും കരിയറിൽ ഒരു സമയത്ത് പോലും കൺസിസ്റ്റൻ്റ് ആയിരുന്നില്ല. ഇനിയും കൺസിസ്റ്റൻ്റ് ആകുമെന്നുള്ളതിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ഇതുപോലുള്ള ബിഗ് ആയിട്ടുള്ള വിജയങ്ങൾ ഇനിയും ഉണ്ടാകും. പടം പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഹ്യൂജ് നമ്പേഴ്സ് അച്ചീവ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. നമുക്ക് രൺബീർ കപൂറിൻ്റെ ബോക്സ് ഓഫീസ് ട്രാക്ക് റെക്കോർഡ്സ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് ബോബി ഡിയോളിൻ്റെ കരിയർ വളരെ ബ്രീഫായിട്ടൊന്ന് നോക്കാം. ബോളിവുഡിലെ തന്നെ ഓൾ ടൈം ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർസിൽ ഒരാളായ ധർമ്മേന്ദ്രയുടെ ഇളയ മകനാണ് ബോബി ഡിയോൾ. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ സണ്ണി ഡിയോളും വലിയൊരു സൂപ്പർ താരമായിരുന്നു. ധർമ്മേന്ദ്രയുടെ ധരംവീർ എന്ന് പറയുന്ന ചിത്രത്തിലൂടെ ഒരു ബാലതാരമായിട്ടാണ് ബോബിയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. 1995 ബർസാത്ത് എന്ന ചിത്രത്തിലൂടെയാണ് ബോബി ഒരു സോളോ ഹീറോ ആയിട്ട് ഡെബ്യൂ ചെയ്യുന്നത്. പടം വലിയ ഹിറ്റായിരുന്നു, സൂപ്പർ ഹിറ്റായിരുന്നു ബോക്സ് ഓഫീസിൽ. 90s സെക്കൻഡ് ഹാഫിൽ യൂത്തിൻ്റെ ഹരമായിരുന്നു ബോബി ഡിയോൾ. നല്ല നീണ്ട ചുരുണ്ട തലമുടിയും എൽ ഷേപ്പിലുള്ള കൃതാവും നല്ല ഭംഗിയുള്ള ജ്വാലൈൻസും ഒക്കെ ഉള്ള അട്രാക്റ്റീവ് ഫിഗറായിരുന്നു ബോബിയുടേത്. നല്ല സ്വാഗും സ്ക്രീൻ പ്രസൻസും ഒക്കെ ഉള്ളൊരു താരം. ബോബി സൂപ്പർ സ്റ്റാർ ആയിരുന്നു എന്നൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ബോബി സൂപ്പർ സ്റ്റാർ ഒന്നുമല്ലായിരുന്നു, എങ്കിൽ പോലും ബോബി എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സീറോ ഹൈറ്റേഴ്സ് ഉള്ളൊരു സ്റ്റാർ ആയിരുന്നു. ബോബി ഡിയോളെന്ന് പറയുമ്പോൾ മനസ്സിലോട്ട് ഓടി വരുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ പാട്ടുകളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ പാട്ടുകൾ ഒക്കെ വലിയ ട്രെൻഡാണ്. സിനിമ വലിയ ഹിറ്റൊന്നും ആയില്ലെങ്കിൽ പോലും പാട്ടുകളൊക്കെ വലിയ ഹിറ്റുകളായിരുന്നു. എസ്പെഷ്യലി ഗുപ്ത് എന്ന് പറയുന്ന സിനിമയിലെ പാട്ടുകൾ. ഗുപ്ത് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും വിചാരിക്കും ഒരു ബ്ലോക്ക് ബസ്റ്റർ പടമായിരിക്കുമെന്ന്. പക്ഷേ പടം ബോക്സ് ഓഫീസിൽ ഒരു സൂപ്പർ ഹിറ്റ് പോലും ആയില്ല. അത് ജസ്റ്റ് ഹിറ്റ് പടം മാത്രമാണ്. പക്ഷേ അതിലെ പാട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ട്രെൻഡായ പാട്ടുകളായിരുന്നു. ഇനി അമ്പലത്തിലെ ഉത്സവപ്പറമ്പായിക്കോട്ടെ, പള്ളിപ്പെരുന്നാളായിക്കോട്ടെ, ഈ എന്ത് പൊതുപരിപാടി ഉണ്ടെങ്കിലും അവിടെയൊക്കെയുള്ള മൈക്ക് സെറ്റുകാരുടെ സ്ഥിരം വേട്ടമൃഗമായിരുന്നു ഗുപ്തിൻ്റെ ഓഡിയോ കേസറ്റ്. ഒരു 2008-2009 കാലഘട്ടം വരെ. എൻ്റെ അറിവിൽ 95 ശേഷം ഇങ്ങോട്ട് ഒരു സിനിമയിലെ എല്ലാ പാട്ടുകളും വർഷങ്ങളോളം ട്രെൻഡ് കീപ്പ് ചെയ്ത് ഗുപ്ത് മാത്രമായിരിക്കും. പിന്നെ അതിനുശേഷം വന്ന സോൾജർ പടം സൂപ്പർ ഹിറ്റായിരുന്നു. അതുപോലെ തന്നെ പാട്ടുകളും. അതിനുശേഷം വന്ന ബിച്ചു, ബാദൻ, അങ്ങനെയൊക്കെയുള്ള കുറേ പടങ്ങളിൽ നല്ല പാട്ടുകളും ഉണ്ടായിരുന്നു, പടങ്ങളും കൊള്ളായിരുന്നു. 2000 ശേഷം ഇദ്ദേഹത്തിൻ്റെ കരിയർ വളരെയധികം താഴോട്ട് പോയി. മൾട്ടി സ്റ്റാർ പടങ്ങളും സൈഡ് റോൾസും ഒക്കെ വന്നെങ്കിൽ പോലും ഒന്നും അത്ര ക്ലച്ച് പിടിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ചേട്ടനുമൊക്കെ ഒരേ സമയത്താണ് ഔട്ടാവുന്നത്. തൊണ്ണൂറ്റിയേഴ് മുതൽ 2000 വരെ ഒരു ഷോർട്ട് പീരീഡിൽ ഒരു ഓളം ഉണ്ടാക്കിയ താരമായിരുന്നു ബോബി ഡിയോൾ. അതിനുശേഷം ഋത്തിക് റോഷൻ്റെ വരവോടുകൂടിയൊക്കെ ആ ക്രൈസ് അങ്ങ് പോയി.
ഋത്തിക് റോഷൻ ഫാൻസും ബോബി ഡിയോൾ ഫാൻസും ഒക്കെ ഒരു കാലത്ത് ഫാൻ ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നു. 2017 റേസ് 3 ബോബി തിരിച്ചു വരാൻ ശ്രമിച്ചു. പടം സക്സസ് ആവാത്തത് കൊണ്ട് തന്നെ ആ കമ്പാക്ക് രജിസ്റ്റർ ആയില്ല. ഇപ്പോൾ അനിമലിലൂടെ അദ്ദേഹത്തിന് നല്ലൊരു കമ്പാക്ക് കിട്ടിയിരിക്കുന്നു. ഇനി സൗത്ത് ഡയറക്ടേഴ്സിൽ നിന്ന് ഒരുപാട് വില്ലൻ വേഷങ്ങൾ അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. സഞ്ജയത്തിന് കിട്ടിയതുപോലുള്ള വില്ലൻ വേഷങ്ങൾ ഇനിയും ഒരുപാട് ഓഫറുകൾ അദ്ദേഹത്തിന് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ പവൻ കല്യാണിൻ്റെ പടത്തിൽ ഒരു വില്ലൻ റോള്, സൂര്യയുടെ കങ്കുവ എന്ന് പറയുന്ന പടത്തിലും വില്ലൻ റോൾ ബോബി ചെയ്യുന്നുണ്ട്. ഇനിയും അത്തരത്തിലുള്ള ഒരുപാട് വേഷങ്ങൾ കിട്ടാൻ ബോബിക്ക് സാധ്യതയുണ്ട്. അതൊന്നും അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യാതെ വളരെ സെലക്റ്റഡായിട്ട് നല്ല വേഷങ്ങൾ മാത്രം തിരഞ്ഞെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇടയ്ക്കൊക്കെ ഒരു സോളോ പടവും ബോബിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എടുത്തു പറയാനായിട്ടൊരു സോളോ ബ്ലോക്ക് ബസ്റ്റർ ഇല്ല. ഹിറ്റുകളുടെ എണ്ണം പോലും വളരെ കുറവ്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കംബാക്ക് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്തെ യുവാക്കൾക്കും കുട്ടികൾക്കും ഇടയിൽ അദ്ദേഹം എന്തുമാത്രം പ്രിയങ്കരനായിരുന്നു എന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത്. ബൈ.